കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നിങ്ങളെയൊക്കെ ഇടയ്ക്ക് ഒന്ന് കാണണ്ടേ, അതിനു വേണ്ടിട്ടാ. മാതാജിയുടെ ശബ്ദം കേട്ടിട്ട് തന്നെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. മാതാജി ഞങ്ങളെ ലെവൽ 2-ലൊക്കെ പഠിപ്പിച്ചു. അതെ അതെ, നിങ്ങളെ ഇടയ്ക്ക് എനിക്ക് അതെ ഈ മാതാജിയുടെ ക്ലാസ്സിൽ. അതെ അതെ മാതാജി, ഭയങ്കര സന്തോഷം. സൗണ്ട് കേൾക്കുന്ന ഈ സത്സംഗത്തില് മാതാജിയുടെ കഥ കേൾക്കാനായിട്ട് എപ്പോഴും ഇരിക്കും. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ. മാതാജി. അപ്പോ ശ്രീമദ് ഭാഗവതത്തിലെ 1-ാം സ്കന്ധത്തിലെ 11-ാമത്തെ അധ്യായം, അപ്പൊ ഭഗവാൻ കൃഷ്ണന്റെ ദ്വാരകാ പ്രവേശനം എന്നുള്ള ആ വിഷയത്തെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ളത്. കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം ഹസ്തിനപുരിയിൽ നിന്ന് ഭഗവാൻ തന്റെ നഗരമായിട്ടുള്ള ആ ദ്വാരകയിലേക്ക് തിരിച്ചെത്തുന്നതും അവിടെയുള്ള ഭക്തർ അദ്ദേഹത്തെ സ്വീകരിക്കുന്നതുമാണ് ഇതിലെ പ്രധാന ഭാഗം. ഈ അധ്യായത്തിന്റെ സംഗ്രഹം നമുക്കൊന്ന് നോക്കുകയാണെങ്കിൽ പ്രധാന ഭാഗങ്ങള്: ദ്വാരകയിലേക്കുള്ള വരവ്. ഹസ്തിനപുരിയിൽ നിന്ന് യാത്ര തിരിച്ച ഭഗവാൻ ദ്വാരകയുടെ അതിർത്തിയില് എത്തിയപ്പോഴ് തന്റെ ഹരേ കൃഷ്ണ കേൾക്കുന്നില്ലേ? ഉണ്ട് മാതാജി, കേൾക്കുന്നുണ്ട്. ഓക്കെ. അപ്പൊ അവിടെ ദ്വാരകയിലേക്ക് വരുന്ന ആ ഭഗവാൻ അവിടെ അതിർത്തിയിൽ എത്തിയപ്പോൾ തന്നെ തന്റെ കയ്യിലുള്ള ആ പാഞ്ചജന്യം എന്നുള്ള ശംഖ് മുഴക്കുകയാണ് ഭഗവാൻ. ആ നാദം കേട്ടതോടെ ഭഗവാൻ തിരിച്ചെത്തിയ വിവരമൊക്കെ ദ്വാരകാവാസികൾ അറിയാണ് അല്ലെ. ഭഗവാന്റെ പാഞ്ചജന്യത്തിന്റെ ശബ്ദം അവർ തിരിച്ചറിഞ്ഞു. അങ്ങനെ പ്രജകൾ പിന്നെ സ്വീകരിക്കുന്നതാണ്. പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ ദുഃഖിച്ചിരുന്ന ആ ദ്വാരകയിലെ ജനങ്ങള് സൂര്യനെ കണ്ട താമരപ്പൂക്കളെ പോലെ എന്നാ പറയണേ. ആ ഭഗവാന്റെ വരവില് സന്തോഷഭരിതരായി ഇത്രേ. അവര് വിവിധ ഉപഹാരങ്ങളുമായിട്ടാണ് ഭഗവാനെ എതിരേൽക്കാൻ ഓടി വരണത്. അങ്ങനെ ഒരു പിതാവിനെ എന്ന പോലെ അവർ കൃഷ്ണനെ സ്തുതിക്കുകയും തങ്ങളുടെ ക്ഷേമമൊക്കെ അന്വേഷിക്കുകയും ഒക്കെ ചെയ്യാണ്. ഇപ്പൊ നഗരമാണെങ്കിലോ ഭഗവാൻ വരുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ട് അലങ്കരിച്ചു വെച്ചിരിക്കുക. ഭഗവാനെ സ്വീകരിക്കാനായിട്ട് ദ്വാരകാ നഗരം അതിമനോഹരമായിട്ട് അലങ്കരിച്ചിരുന്നു. വഴികളിലെല്ലാം പൂക്കളും മംഗളവസ്തുക്കളും നിറഞ്ഞു. തോരണങ്ങളും കൊടികളും കൊണ്ട് നഗരം ഇങ്ങനെ ശോഭിച്ചിട്ടുണ്ടായിരുന്നു. കുടുംബാംഗങ്ങളുമായിട്ടുള്ള സമാഗമമാണ് അല്ലെ. നഗരത്തിൽ പ്രവേശിച്ച ആ ഭഗവാൻ ആദ്യം തന്റെ മാതാപിതാക്കളായിട്ടുള്ള വസുദേവരെയും ദേവകിയെയും ഒക്കെ വന്ദിച്ചു. തുടർന്ന് തന്റെ 16,008 പത്നിമാരുടെ കൊട്ടാരങ്ങളിലേക്കൊക്കെ അദ്ദേഹം പ്രവേശിക്കുകയാണ്. ഭഗവാൻ ഒരേ സമയം തന്നെ വിവിധ രൂപങ്ങൾ സ്വീകരിച്ചിട്ടാണ് എല്ലാ പത്നിമാരുടെയും അരികിലെത്തിയതായിട്ട് ഭാഗവതം പറയുന്നത്. അല്ലാതെ ഒരിടത്ത് പോയിട്ട് പിന്നെ മറ്റൊരിടത്തല്ല. ഒരേ സമയം 16,108 അങ്ങനെ ഭഗവാന്റെ ലീലകള്. ഭഗവാൻ ലൗകികമായ ബന്ധങ്ങളിൽ ഏർപ്പെടുമ്പോഴും അദ്ദേഹം എല്ലാറ്റിനും അതീതനാണ്, നിർഗുണനാണ് അല്ലെ. ഒന്നിനും അറ്റാച്ച്മെന്റ് ഇല്ല ഭഗവാന്. താമരയിലെ വെള്ളം പോലെയാണ്. ലൗകിക കാര്യങ്ങളില് ഒട്ടാത്തവനാണെന്നും ഈ അധ്യായം ഇവിടെ അടിവരയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഉപസംഹാരം എങ്ങനെയാണെന്ന് വെച്ചാല്, ഭഗവാൻ കൃഷ്ണൻ തന്റെ ഭക്തരോടുള്ള വാത്സല്യവും ഒരു ഭരണാധികാരി എന്ന നിലയിലെ പ്രജകളോടുള്ള കടമയും എങ്ങനെ നിർവഹിക്കുന്നുവെന്ന് ഈ അധ്യായം നമുക്ക് കാട്ടിത്തരുന്നുണ്ട്. പിന്നെയോ ഭഗവാന്റെ സാമീപ്യം ദ്വാരകാവാസികൾക്ക് എത്രത്തോളം ആനന്ദം നൽകിയിരുന്നു എന്നുള്ളതാണ് ഈ അധ്യായത്തിന്റെ കാതല്, എസൻസ് എന്ന് പറയണത്. ഹരേ കൃഷ്ണ. പോകാം നമുക്ക് അധ്യായത്തിലേക്ക്. ഇപ്പോ അധ്യായം 11. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 1. സൂത ഉവാച ആനർത്താൻ സ ഉപവ്രജ്യ സുവൃദ്ധാൻ ജനപദാൻ സ്വകാൻ ദദ്മൗ ദരവരം തേഷാം വിഷാദം ശമയന്നിവ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. സൂത ഗോസ്വാമി പറഞ്ഞു, ആനർത്ത രാജ്യം എന്ന് വെച്ചാൽ ദ്വാരക എന്നറിയപ്പെടുന്ന അതിസമ്പൽ സമൃദ്ധമായ അദ്ദേഹത്തിന്റെ രാജ്യ അതിർത്തിയിൽ എത്തിച്ചേർന്നപ്പോൾ ഭഗവാൻ തന്റെ മംഗളകരമായ ശംഖ് തന്റെ ആഗമനം ഉദ്ഘോഷിക്കാനും ദ്വാരകാ നിവാസികളുടെ വിഷാദം ശമിപ്പിച്ചുകൊണ്ടെന്ന പോലെയും മുഴക്കി. കാത്തിരുന്ന് മടുത്തു അല്ലേ ഭഗവാനെ കാണാഞ്ഞിട്ട്. അപ്പൊ അവരുടെ വിഷാദം എത്രയും പെട്ടെന്ന് ശമിപ്പിക്കാം,
ദൂരെ നിന്ന് തന്നെ ഭഗവാൻ ആ പാഞ്ചജന്യം മുഴക്കി അല്ലെ, ആ ശംഖധ്വനി കേട്ടിട്ട് എല്ലാവരും ഇങ്ങനെ സന്തോഷാധിക്യത്താലെ തുള്ളിച്ചാടി ഓടി വരികയാണ് പാരിതോഷികങ്ങളുമായിട്ട് അല്ലെ ഭഗവാന്റെ അടുത്തേക്ക്. അനർത്ഥരാജ്യം എന്നാണ് അത്രേ ദ്വാരകയ്ക്ക് മറ്റൊരു പേരുള്ളത്. സമ്പൽ അതിസമ്പൽ സമൃദ്ധമായിരുന്നു അല്ലേ ഭഗവാന്റെ രാജ്യം അല്ലേ. അപ്പൊ അതാ പറയണേ, കുരുക്ഷേത്ര യുദ്ധം കാരണം പ്രിയ ഭഗവാൻ സമ്പൽ സമൃദ്ധമായ സ്വനഗരമായ ദ്വാരകയിൽ നിന്നും ദീർഘകാലം വിട്ടുനിന്നു. കാരണം അവിടെയായിരുന്നു അല്ലേ കുരുക്ഷേത്ര യുദ്ധത്തിലെ പാണ്ഡവർക്ക് തേരാളിയായിട്ട് പോയതാണ്. അപ്പോ കുറെ ഇവർക്ക് വിരഹം ഉണ്ടായി. ആകയാൽ ഭഗവത് വിയോഗത്താല് എല്ലാ ദ്വാരക നിവാസികളും വിഷാദഗ്രസ്തരായിരുന്നു. ഭഗവാൻ ഭൂമിയിൽ അവതരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ നിത്യപാർഷദരും ഒരു രാജാവിന്റെ പരിവാരങ്ങൾ അദ്ദേഹത്തെ അനുഗമിക്കുന്നത് പോലെ ഭഗവാനോടൊപ്പം വരുന്നു. അപ്പൊ ഭഗവാൻ എപ്പോഴെപ്പോഴൊക്കെ ഈ ഭൂമിയിൽ അവതരിക്കാറുണ്ടോ അപ്പോഴെല്ലാം ഭഗവത് പാർഷദരും ഒപ്പം ഇവിടെ വന്ന് അവതരിക്കും. ഇപ്പോ ഭഗവാൻ മനുഷ്യനാട്യത്തില് ശ്രീകൃഷ്ണനായിട്ട് അവതരിച്ചപ്പോഴ് അല്ലെ ഗോപികമാരായിട്ടും അതുപോലെ ഗോപന്മാരെ കൂട്ടുകാരായിട്ടും ഒക്കെ വന്നത് ഭഗവത് പാർഷദര് തന്നെയാണ് വന്നിട്ടുള്ളത് എന്ന് പറയാം. അതുപോലെ ഓരോരുത്തരും അത് ഓരോ അവതാരങ്ങളിലും ഓരോ രൂപത്തില് അങ്ങനെ അവര് ഒപ്പം വരാറുണ്ട്. രാജാവിന്റെ പരിവാരങ്ങള് രാജാവിനെ അനുഗമിക്കുന്ന പോലെ ഭഗവാനോടൊപ്പം ആ ഭഗവത് ധാമത്തിൽ നിന്ന് ആ ഭഗവത് പാർഷദരും ഓരോ വേഷങ്ങളില് ഇവിടെ മനുഷ്യനാട്യം എടുത്തിട്ട് വന്നു. അങ്ങനെ ഭഗവാന്റെ അത്തരം സഹചരന്മാർ നിത്യമുക്താത്മാക്കളാകുന്നു. അവര് നമ്മളെ പോലെ ബദ്ധാത്മാക്കളല്ല. അവര് അവിടുന്ന് ഭഗവത് പാർഷദർ ധാമത്തിൽ നിന്ന് കുറച്ചു സമയത്തേക്ക് ഇവിടെ വന്നേക്ക്, അതുകൊണ്ട് അവര് മുക്താത്മാക്കൾ തന്നെയാണ്. ഭഗവാനോടുള്ള തീവ്ര അനുരാഗത്താൽ അവർക്ക് ഒരു നിമിഷത്തേക്ക് പോലും ഭഗവത് വിയോഗം സഹിക്കാൻ സാധ്യമല്ല. ആയതിനാൽ ദ്വാരകാ നഗരത്തിലെ നിവാസികൾ വിഷണ്ണാവസ്ഥയിലായിരിക്കുകയും ഏതു നിമിഷവും ഭഗവാന്റെ ആഗമനം പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു. ഇപ്പൊ ദ്വാരകയിലെ ഭഗവാന്റെ രാജ്യത്തിലുള്ളവരൊക്കെ ഭഗവത് പാർഷദര് തന്നെയാണ്, മുക്താത്മാക്കൾ തന്നെയാണെന്ന് വേണം ഇവിടുന്ന് മനസ്സിലാക്കാൻ നമ്മള്. അപ്പോ ഒരിക്കലും അവർക്ക് ഒരു നിമിഷം പോലും ഭഗവാന്റെ വിയോഗം സഹിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഭഗവാൻ ഭൂമിയിൽ അവതരിച്ചപ്പോ അവരും വന്നു അല്ലെ, കാണാതിരിക്കാൻ വയ്യ. അങ്ങനെയുള്ള വേളയിലാണ് ഇപ്പോ കുരുക്ഷേത്രത്തിലേക്ക് പാണ്ഡവരുടെ സഹായിയായിട്ട് ഭഗവാൻ പോകേണ്ടി വന്നത്. ആ വിരഹം അവർക്ക് വളരെ കഠിനമായിരുന്നു. ഏതു നിമിഷവും ഭഗവാന്റെ ആഗമനം പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു. ആകയാൽ ശുഭകരമായ ശംഖനാദത്തിന്റെ ഉദ്ഘോഷണം പ്രോത്സാഹനജനകവും അവരുടെ വിഷാദത്തെ പ്രത്യക്ഷത്തിൽ സാന്ത്വനപ്പെടുത്തുന്നതുമായി. അപ്പൊ അവര് കാത്തിരുന്ന ആ ധ്വനി അല്ലെ, ശംഖധ്വനി കേട്ടപ്പോഴ് അവർക്കത് വളരെ പ്രോത്സാഹനജനകമായിരുന്നു. അങ്ങനെ വിഷാദത്തിനെ ഒക്കെ മാറ്റിക്കളയത്തക്കതായിരുന്നു. ഭഗവാനെ തങ്ങളുടെ ഇടയിൽ കാണുവാൻ അവർ അങ്ങേയറ്റം കാക്ഷിച്ചിരുന്നു. അങ്ങനെ അദ്ദേഹത്തെ യഥായോഗ്യം സ്വീകരിക്കുവാൻ അവരെല്ലാവരും ഉത്സുകരായി തീർന്നു അല്ലെ. ഭഗവാനെ ലഭിക്കാൻ ആർക്കാ ഇഷ്ടമില്ലാത്തതല്ലേ. ഇവയെല്ലാം നൈസർഗികമായ ഭഗവത് പ്രേമത്തിന്റെ ലക്ഷണങ്ങളാണ് അല്ലെ. അവരൊക്കെ മുക്താത്മാക്കളാണ്, പ്രേമഭക്തി ആണ് അല്ലെ, ഗുണാതീതരാണ് അവര്, വാസുദേവാവസ്ഥയിലുള്ളവരാണ്. അപ്പോ നൈസർഗികമായ ഭഗവത് പ്രേമത്തിന്റെ ലക്ഷണങ്ങളായിട്ട് അവരിങ്ങനെ ഭഗവാനെ കാത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് അല്ലെ. ഇന്ന് വരും ഇപ്പൊ വരും. ഓരോ നിമിഷവും അവർക്ക് വലിയ കനപ്പെട്ടതാ അല്ലെ ഭഗവാൻ ഇല്ലാതെ. ഹരേ കൃഷ്ണ. ശ്ലോകം 2. നമോ ഭഗവതേ വാസുദേവായ. സ ഉച്ചകാശേ ധവളോദരോദരോ അപ്യുക്രമസ്യാധരശോണശോണിമാ ദാത്മായമാന കരകഞ്ച സംപുടേ യഥാബ്ജഖണ്ഡേ കളഹംസ ഉത്സ്വന. വിവർത്തനം. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. ഭഗവാൻ കയ്യിലേന്തി മുഴക്കിയ ധവള നിറമാർന്ന വലിപ്പമേറിയ ശംഖ് അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ അധരസ്പർശത്താൽ രക്തവർണിതമായി കാണപ്പെട്ടു. അപ്പൊ ഭഗവാന്റെ ചുണ്ടുകള് ചുവന്ന ചുണ്ടുകളാലെ ഭഗവാൻ കന്ദർപ്പ കോടി കമനീയ വിശേഷ ശോഭം എന്നാ ഭഗവാന്റെ സൗന്ദര്യത്തെ വർണ്ണിക്കണത് അല്ലെ. അപ്പൊ ഭഗവാന്റെ സൗന്ദര്യം പറഞ്ഞറിയിക്കാനാവാത്ത സൗന്ദര്യമാണ്. അങ്ങനെയുള്ള ആ ചുമപ്പാർന്ന ആ ചുണ്ടിന്റെ അടുത്ത് ആ ധവള നിറമാർന്ന ആ വലിപ്പമേറിയ ശംഖു വെച്ചപ്പോഴ് അതും ഒരു രക്ത ഛായ അല്ല, ഒരു റെഡിഷായി മാറി. ചുവന്ന താമരയുടെ തണ്ടുകളിൽ വെളുത്ത അരയന്നം വിളയാടുന്നത് പോലെ അത് തോന്നിപ്പിച്ചു. എന്താ ഉപമ അല്ലെ.
അപ്പോ ചുവന്ന താമരത്തണ്ട് അത് വെളുത്ത അരയന്നം അതിൽ വന്നിരുന്ന് ഇങ്ങനെ കളിക്കണു. അതുപോലെയാണ് അത് തോന്നിപ്പിച്ചത് എന്ന് പറയാണ്. അപ്പൊ വെളുത്ത ശംഖ് ഭഗവാന്റെ അധരസ്പർശത്താൽ അരുണവർണ്ണമായത് ആത്മീയ പ്രാധാന്യമുള്ള ഒരു പ്രതീകമാണ്. ഭഗവാൻ സർവം ഭഗവാന്റെ എല്ലാം ആത്മീയമാണ്. ജഡവസ്തു എന്നത് ഈ ആത്മീയ അസ്തിത്വത്തിന്റെ അജ്ഞതയാകുന്നു. അപ്പൊ ഈ ജഡവസ്തു എന്നൊന്നില്ല. ഭഗവാന്റെ നാമം, രൂപം, ഗുണം എല്ലാം ഭഗവാൻ എല്ലാം ഒന്നാണ് അല്ലെ, എല്ലാം ആത്മീയമാണ്. അത് ഈ നമ്മളുടെ പോലെയുള്ള ജഡവസ്തുവായിട്ടുള്ള ശരീരമോ ഒന്നുമല്ല ഭഗവാന്റേത്. പരമാർത്ഥത്തിൽ ആത്മീയ ജ്ഞാനോദ്ദീപനത്തിൽ ജഡവസ്തു എന്നൊന്നില്ല. പരമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ സമ്പർക്കത്താൽ തൽക്ഷണം ഈ ആത്മീയ ജ്ഞാനോദ്ദീപനം ഉണ്ടാകുന്നു. സർവ അസ്തിത്വത്തിന്റെയും ഓരോ കണികയിലും ഭഗവാൻ സന്നിഹിതനാണ്. മാത്രമല്ല ഭഗവാന്റെ ആത്മീയ പ്രബുദ്ധതയ്ക്കനുസരിച്ച് എന്തിൽ നിന്ന് വേണമെങ്കിലും തന്റെ സാന്നിധ്യത്തെ വെളിപ്പെടുത്തി കൊടുക്കുവാൻ അദ്ദേഹത്തിന് കഴിയും. അപ്പൊ ഭഗവാൻ ഇല്ലാത്ത ഒന്നും ഇവിടെ ഇല്ല അല്ലെ. ചരാചരാത്മാവാണ് ഭഗവാൻ. ചരങ്ങളായവയിലും അചരങ്ങളായവയിലും എല്ലാത്തിലും എല്ലായിടത്തും ഭഗവാനുണ്ട് അല്ലെ. ഭഗവാൻ ഇല്ലാത്തതായിട്ട് യാതൊന്നും ഇവിടെ ഇല്ല. അപ്പോ ഭഗവാൻ എപ്പോഴും എവിടെ നിന്ന് വേണമെങ്കിലും വെളിപ്പെടാനും സാധിക്കും. അല്ലാത്ത പക്ഷം ഏതൊരാളുടെയും മുമ്പിൽ വെളിപ്പെടാതിരിക്കാനുള്ള അവകാശവും ഭഗവാനുണ്ട് അല്ലെ. ഭഗവാൻ നമ്മളെ പോലുള്ളവർക്കൊന്നും ഭഗവാന്റെ ദർശനം ഉണ്ടാവണേ തന്നെയില്ല അല്ലെ. എന്നാലോ പരിശുദ്ധ ഭക്തരുടെ മുമ്പിൽ ഭഗവാന് ദർശനം ഭഗവാൻ നൽകുന്നുണ്ട്. ഭഗവാനോടുള്ള ഉത്കടമായ പ്രേമത്താലും ഭഗവത് ഭക്തിയുത സേവനത്താലും മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ ഭഗവാനുമായുള്ള ആത്മീയ സമ്പർക്കത്താൽ ഭഗവാൻ കയ്യിലേന്തിയ ശംഖ് അരുണവർണ്ണമായതുപോലെ സർവവും ആത്മീയമായി ശോണിതമായി തീരുന്നു. അപ്പൊ ആത്മീയവൽക്കരിക്കപ്പെടുന്നതിനെ പറ്റിയിട്ടാണ് ആ ശംഖിന് ശോണിത വർണ്ണം വന്നു എന്നിവിടെ വിവരിക്കുന്നത്. എല്ലാം ഭഗവാനോട് ചേർന്നാല് എല്ലാം ആത്മീയമാവും അല്ലെ. അതാ ഇവിടെ പറയണത്. കയ്യിലേന്തിയ ശംഖും അരുണവർണ്ണമായി എന്ന്. പരമഹംസൻ അഥവാ പരമബുദ്ധിശാലിയായ ഒരു വ്യക്തി ഭഗവത് പാദങ്ങളാകുന്ന താമരപ്പൂക്കളാൽ നിത്യമായി അലങ്കൃതമായ ആത്മീയ പരമാനന്ദമാകുന്ന ജലത്തിൽ ഉല്ലസിക്കുന്ന ഹംസത്തെ പോലെയാണ്. അപ്പൊ എന്തൊരു ഉപമകളല്ലേ പ്രഭുപാദ് ഇവിടെ പറയണത്. ഇപ്പോ ഈ പരമബുദ്ധിശാലിയോ അല്ലെങ്കിൽ ഒരു പരമഭക്തനായിട്ടുള്ള ഒരു വ്യക്തിയൊക്കെ ഭഗവത് പാദങ്ങളാകുന്ന താമരപ്പൂക്കളില് നിത്യം അലങ്കൃതമായിട്ടുള്ള ആ ആത്മീയ പരമാനന്ദമാകുന്ന ആ ജലത്തില് ഉല്ലസിക്കണ പരമഹംസത്തെ പോലെയാണ് എന്ന് പറയാണ്. ഹംസത്തെ പോലെയാണ് എന്നാ പറയണേ. അപ്പോ എന്താ പറയാ, ഈ ഹംസങ്ങൾക്ക് ജലാണ് ഇഷ്ടം അല്ലെ. ഇപ്പൊ പാദപങ്കജങ്ങള് ഭഗവാന്റെ ആ പാദപങ്കജങ്ങളാണ് ഭക്തരുടെ ഏറ്റവും ഇഷ്ടമായിട്ടുള്ള സ്ഥലം അല്ലെ. എന്റെ ഭഗവത് പാദങ്ങളിൽ ഒന്ന് ചേർക്കൂ എന്നാണ് ആ പാദ രേണുക്കള് അല്ലെ ഒന്ന് ശിരസിലണിയാനാണ് ഒരു ഭക്തൻ കൊതിക്കണത്. അപ്പൊ അതാണ് ഇവിടെ പറയണത്. ബുദ്ധിയുള്ളവര് അങ്ങനെയാ ചെയ്യാ അല്ലെ. ഭഗവാന്റെ പാദങ്ങള് ആ താമരപ്പൂക്കള് താമരപാദങ്ങള് അത് നിത്യം അത് മനസ്സിലുണ്ടാവുക അല്ലെ. ആ പാദപങ്കജങ്ങളുടെ സ്മരണ അതെപ്പോഴും മനസ്സിൽ നിന്ന് പോകാതിരിക്കണം എന്നാണ് ഒരു ഭക്തൻ എപ്പോഴും ആഗ്രഹിക്കുന്നത്. അതുപോലെ അങ്ങനെയുള്ള ആത്മീയ പരമാനന്ദമാകുന്ന ജലാണ്. അങ്ങനെ ഭഗവാന്റെ പാദപങ്കജങ്ങൾ കിട്ടിയാല് പിന്നെ ആ ഭക്തന് എന്തേ വേണ്ടു അല്ലെ. പരമാനന്ദാണ് പിന്നെ. അതല്ലാതെ ഈ ഭൗതികതയിലുള്ള ഈ പ്രാപഞ്ചികതയിലുള്ള ക്ഷണിക സുഖം പോലെയൊന്നും അല്ല. ശാശ്വതമായിട്ടുള്ള ആ പരമാനന്ദമാണ് കിട്ടുന്നത്. ആ പരമാനന്ദത്തില് ലയിക്കുന്ന ആ ജലത്തിൽ കളിക്കുന്ന ഉല്ലസിക്കുന്ന ഹംസത്തെ പോലെയാണ് പിന്നെ ആ ഭക്തൻ എന്നാണ്. ആ പരമാനന്ദത്തിന്റെ ആ ഉന്നതമായിട്ടുള്ള ആ സ്റ്റേജില് എത്തുകയാണ് ആ ഭഗവാൻ ആ ഭക്തൻ. ഭഗവാന്റെ പാദപല്ലവങ്ങള് സ്വന്തം ഹൃദയത്തിൽ വെക്കാൻ സാധിച്ചാല് എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ എപ്പോഴും നമ്മള് ഏതൊരു ഭക്തനും അല്ലെ ഭഗവാന്റെ ആ പാദപങ്കജങ്ങള് നിത്യം സ്മരിക്കുക, എപ്പോഴും മനസ്സിൽ അതുണ്ടാവുക. ഹരേ കൃഷ്ണ. ശ്ലോകം 3. ഓം നമോ ഭഗവതേ വാസുദേവായ. തമുപശ്രുത്യ നിനദം ജഗദ്ഭയഭയാവഹം
പ്രത്യുദ്യയു പ്രജാ സർവ ഭർതൃദർശനലാലസ. വിവർത്തനം. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. ഭൗതിക ലോകത്തിൽ ഭയസ്വരൂപത്തെ പോലും ഭയപ്പെടുത്തുന്ന ആ ശബ്ദം കേട്ട ദ്വാരകാവാസികൾ ദീർഘകാലം ആഗ്രഹിച്ച ഭക്ത സംരക്ഷകനായ ഭഗവാന്റെ ദർശനത്തിനായി മാത്രം അദ്ദേഹത്തിനു നേരെ അതിശീഘ്രം ഓടിയടുക്കുവാൻ തുടങ്ങി. അപ്പോ ഈ ശ്ലോകം കൂടി കഴിഞ്ഞിട്ട് നിർത്താല്ലേ? 8:20 വരെയല്ലേ നമുക്ക് സമയമുള്ളൂ? ക്ലാസ് ഇല്ലെങ്കിൽ കുഴപ്പമില്ല മാതാജി. 25 അതെ. വരെ സമയം. 20 വരെയാണ് ടൈം. ഇതും കൂടെ കഴിഞ്ഞിട്ട് നിർത്താം അല്ലേ? ആ. ഹരേ കൃഷ്ണ. അപ്പോ പറയാണ്, ഈ ഭൗതിക ലോകം ഈ ഭയസ്വരൂപത്തെ പോലും ഭയപ്പെടുത്തുന്ന ആ ശബ്ദം കേട്ടിട്ട്, ആ ശംഖധ്വനി കേട്ടിട്ട് ഈ ദ്വാരകാവാസികള് ദീർഘകാലം ആഗ്രഹിച്ചതല്ലേ ഭക്ത സംരക്ഷകനായ ഭഗവാന്റെ ദർശനത്തിനായി മാത്രം അദ്ദേഹത്തിനു നേരെ അതിശീഘ്രം ഓടിയെടുക്കാൻ തുടങ്ങി. അപ്പൊ ദ്വാരകാവാസികൾ കാത്തിരുന്ന ആ നിമിഷം വന്നെത്തി അല്ലേ? ആ ശംഖിന്റെ ധ്വനിക്ക് കാതോർത്തിരിക്കുകയായിരുന്നു. അങ്ങനെ അവര് ഓടി വരാൻ തുടങ്ങി. മുമ്പ് വിശദമാക്കിയതുപോലെ കൃഷ്ണ ഭഗവാന്റെ കാലത്ത് ദ്വാരകയിൽ വസിച്ചിരുന്നവരെല്ലാം തന്നെ ഭഗവാന്റെ പരിവാരങ്ങളായി കൂടെ അവതരിച്ച മുക്ത ആത്മാക്കളായിരുന്നു മുമ്പ് പറഞ്ഞത്. ആത്മീയ സമ്പർക്കത്താൽ അവർ ഒരിക്കലും ഭഗവാനിൽ നിന്നും വേർപെടുത്തപ്പെട്ടിരുന്നില്ലെങ്കിലും ഭഗവാനെ സന്ദർശിക്കാൻ അവരെല്ലാവരും അത്യധികം ഉത്സുകരായിരുന്നു. അവരൊക്കെ ഭഗവാനുമായിട്ട് വേർപെടുത്തപ്പെട്ടിട്ടില്ല മാനസികമായിട്ട്. എന്നാലും ഇപ്പൊ അവര് ആ വിയോഗം കാരണത്താൽ അത്യധികം ഉത്സുകരായിട്ട് ഭഗവാനെ ദർശിക്കാൻ ഓടി ഓടി വന്നു. ഗോക്കളെ മേയ്ക്കാനായി അദ്ദേഹം ഗ്രാമത്തിൽ നിന്നും അകലെയായിരിക്കുമ്പോൾ വൃന്ദാവനത്തിലെ ഗോപികമാർ ശ്രീകൃഷ്ണനെ കുറിച്ച് എപ്പോഴും ചിന്തിച്ചിരുന്നത് പോലെ ദ്വാരകാവാസികൾ ഭഗവാൻ കുരുക്ഷേത്ര യുദ്ധത്തിൽ പങ്കെടുക്കാനായി ദ്വാരകയിൽ നിന്ന് അകലെയായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ ചിന്തയിൽ അമഗ്നരായിരുന്നു. അവർക്ക് എപ്പോഴും ഭഗവാനെ തന്നെയാണ് അല്ലെ സ്മരിക്കാനുള്ളൂ, വേറൊന്നും അവർക്ക് ഓർക്കാനില്ല. ഏതുപോലെ ഈ വൃന്ദാവനത്തിലെ ഗോപികമാര് രാവിലെ നേരം ശ്രീകൃഷ്ണൻ ഗോക്കളെ മേയ്ക്കാനായിട്ട് പോകുമ്പോ വൈകിട്ടേ വരുള്ളൂ. അതുവരെയുള്ള ആ വിരഹം അവർക്ക് അല്ലെ വിപ്രലംബ ഭാവത്തിൽ അവര് ഭഗവാനെ തന്നെ കീർത്തിച്ചു കഴിച്ചു കൂട്ടും. അതുപോലെ തന്നെയായിരുന്നു എപ്പോഴും ദ്വാരകാവാസികള് ഭഗവാന്റെ ചിന്തയിൽ തന്നെ ആമഗ്നരായി. ബംഗാളിലെ ഒരു പ്രശസ്ത കഥാകാരൻ വൃന്ദാവനത്തിലെയും മധുരയിലെയും ദ്വാരകയിലെയും കൃഷ്ണൻ വ്യത്യസ്ത വ്യക്തികളായിരുന്നു എന്ന നിഗമനത്തിലെത്തിയിരുന്നു. ചരിത്രപരമായി ഈ നിർണയത്തിൽ യാതൊരു സത്യവുമില്ല. കുരുക്ഷേത്രത്തിലെ കൃഷ്ണനും ദ്വാരകയിലെ കൃഷ്ണനും ഒരേ വ്യക്തിത്വമാണ്, ഒരേ വ്യക്തിത്വം തന്നെയാണ്. പക്ഷെ കുരുക്ഷേത്രത്തിലെ കൃഷ്ണൻ കുറച്ച് ഗൗരവമുണ്ട് അല്ലെ? പക്ഷെ ഇവിടത്തെയോ ഈ വൃന്ദാവനത്തിലെ കൃഷ്ണന് മാധുര്യ രസാണ് അല്ലെ? ഓരോ രസങ്ങൾ മാറ്റമുണ്ട് അല്ലെ? മാധുര്യ രസത്തിലായിരുന്നു ഗോപികമാരുടെ അടുത്ത്. സൂര്യന്റെ അഭാവത്തിൽ രാത്രിയിൽ നാം എത്രത്തോളം ഔഢ്യത്തിലായിരുന്നുവോ അതുപോലെ ആ അതീന്ദ്രിയ നഗരത്തിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ അഭാവം നിമിത്തം എല്ലാ ദ്വാരകാ നിവാസികളും അത്രത്തോളം വിഷണ്ണാവസ്ഥയിലായിരുന്നു. അപ്പോ രാത്രി സൂര്യൻ ഉണ്ടാവില്ല, അപ്പൊ സുഖമില്ല അല്ലെ? വെളിച്ചില്ലാത്ത. അതുപോലെ ആ അതീന്ദ്രിയ നഗരത്തിലെ ഭഗവാന്റെ അഭാവം കൊണ്ട് എല്ലാ ദ്വാരകാവാസികളും വിഷണ്ണാവസ്ഥയിലായിരുന്നു അല്ലെ? സൂര്യനില്ലാത്ത ലോകം പോലെ. ശ്രീകൃഷ്ണ ഭഗവാനാൽ ഉദ്ഘോഷണം ചെയ്യപ്പെട്ട ശബ്ദം പ്രഭാതത്തിലെ സൂര്യോദയത്തിന്റെ മുന്നോടി പോലെയായിരുന്നു. സൂര്യൻ ഉദിച്ചു വരുന്ന പോലെയായിരുന്നു അവർക്ക് അനുഭവം. ആകയാൽ ശ്രീകൃഷ്ണൻ അന്ന് സൂര്യോദയത്തിൽ സർവ്വദ്വാരകാ നിവാസികളും സുഷുപ്ത അവസ്ഥയിൽ നിന്നും ഉണരുകയും ഒരു ദർശനം ലഭിക്കാനായി മാത്രം അവരെല്ലാവരും അദ്ദേഹത്തിന്റെ നേർക്ക് ദ്രുതഗതിയിൽ പോവുകയും ചെയ്തു. ഇപ്പോ ഭഗവാനാകുന്ന സൂര്യോദയം ഉണ്ടെന്നറിഞ്ഞ് അവരൊക്കെ പെട്ടെന്ന് ആ സുഷുപ്തിയിൽ നിന്ന്, സുഷുപ്ത അവസ്ഥയിലായിരുന്നു അല്ലെ? ചിന്തിച്ച് സമാധി അവസ്ഥയിലായിരുന്നു ഭഗവാനെ തന്നെ ചിന്തിച്ചുകൊണ്ട്. അങ്ങനെ ആ ദർശനം ലഭിക്കാനായിട്ട് അവര് ഓടി ദ്രുതഗതിയില് വന്നു. ഭഗവത് ഭക്തർ സംരക്ഷകനായി മറ്റാരെയും അറിയുന്നില്ല. അപ്പൊ ഭക്തർക്ക് ആരേ ഉള്ളൂ സംരക്ഷകനായിട്ട്? ഭഗവാൻ ഒരാള് മാത്രം. ഭഗവാന്റെ അദ്വയമായ നിലയെക്കുറിച്ച് നാം മുമ്പ് വിശദമാക്കിയതുപോലെ ഭഗവത് ശബ്ദവും ഭഗവാനും അനന്യങ്ങളാകുന്നു. അപ്പൊ എല്ലാം ഭഗവാന്റെ നാമം, രൂപം, ശബ്ദം എല്ലാം ഒന്നാണ് അല്ലെ? ഭൗതിക അസ്തിത്വത്തിലെ നമ്മുടെ ഇന്നത്തെ നില ഭയസമ്പൂർണമാണ്.
ഈ കാലത്ത് എല്ലാത്തിലും ഭയാണ് അല്ലേ? ഏതിനാ ഭയപ്പെടേണ്ടത് ഭയപ്പെടാത്തത് ഒന്നും അറിയണില്ല. ഭക്ഷണം, പാർപ്പിടം, ഭയം, മൈഥുനം എന്നീ ഭൗതികാവസ്ഥയുടെ 4 പ്രശ്നങ്ങളിൽ ഭയം മറ്റുള്ളവയേക്കാൾ അധികം നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അപ്പൊ 4 കാര്യങ്ങള്: ആഹാരം, നിദ്ര, ഭയം, മൈഥുനം. അതിൽ ഭയമാണ് ഏറ്റവും കടുത്തതായിട്ട് നിൽക്കണ പ്രശ്നം. അപ്പോ അടുത്ത പ്രശ്നം എന്ത് എന്നതിനെ കുറിച്ചുള്ള അജ്ഞതയാൽ നാം സദാ ഭീതി ഉള്ളവരാകുന്നു അല്ലെ? ഭാവിയെ കുറിച്ച് ഓർത്തിട്ടൊക്കെ ഭീതിയാ എല്ലാവർക്കും. ഭൗതിക അസ്തിത്വം മുഴുവനും തന്നെ പ്രശ്ന സങ്കീർണമാണ്. അങ്ങനെ ഭയം സദാ മുന്നിൽ നിൽക്കുന്നു. ഈ ഭൗതികത ഇത് കുണ്ഠമാണ്. ഭയം ടെൻഷനാണ്. വൈകുണ്ഠം അല്ലേ? ഭഗവാന്റെ ലോകം. ഈ ലോകം, നമ്മുടെ ലോകം കുണ്ഠമാണ്, ഭയമാണ്, ടെൻഷനാണ് ഇവിടെ മുഴുവനും. അപ്പോൾ ഭീതി ഉളവാക്കുന്നു. ഭൗതിക അസ്തിത്വം മുഴുവൻ പ്രശ്ന സങ്കീർണമാണ്. അങ്ങനെ ഭയം സദാ മുന്നിൽ നിൽക്കുന്നു. ഭഗവാന്റെ മായാശക്തി അഥവാ ബഹിരംഗ ശക്തിയുമായുള്ള നമ്മുടെ സമ്പർക്കമാണ് ഇതിന് കാരണം. കാരണം എന്താണ്? ഭഗവാന്റെ ആ ബഹിരംഗ ശക്തിയുമായിട്ടുള്ള സമ്പർക്കം. നമ്മള് അന്തരംഗ ശക്തിയിലേക്കാ പോണ്ടത് അല്ലെ? നമ്മൾ തടസ്ഥ ശക്തികളാണ് ജീവാത്മാക്കള്. അവർക്ക് സ്വാതന്ത്ര്യമുണ്ട് ബഹിരംഗ ശക്തിയിലേക്ക് പോണോ അന്തരംഗ ശക്തിയിലേക്ക് പോണോന്ന്. അപ്പൊ ആത്മീയതയിലേക്ക് വരണം അല്ലെ? അതാണ് അന്തരംഗ ശക്തിയുമായിട്ട് നമ്മൾ ബന്ധപ്പെടണം. ഇതിപ്പോ സാധാരണ സാമാന്യ ജനങ്ങൾ എന്താ ചെയ്യണേ? ഭഗവാന്റെ ആ ബഹിരംഗ ശക്തിയുമായിട്ട് ആ സമ്പർക്കം വരണത്. അതാ ഭയത്തിന് കാരണം. എങ്കിലും ഭഗവാന്റെ ശബ്ദത്തെ പ്രതിനിധീകരിക്കുന്നതും താഴെ നൽകിയിരിക്കും പ്രകാരം 16 പദങ്ങളാൽ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനാൽ അരുളി ചെയ്യപ്പെട്ടിരിക്കുന്നതുമായ ഭഗവത് നാമോച്ചാരണത്താൽ സർവഭയങ്ങളും തൽക്ഷണം ഇല്ലാതാക്കപ്പെടുന്നു. അപ്പോ ഭയം മാറാൻ ഒരു മരുന്നുണ്ട് അല്ലേ? എന്താണ്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഈ ശബ്ദങ്ങളെ പ്രയോജനപ്പെടുത്തുക വഴി ഭൗതിക അസ്തിത്വത്തിലെ എല്ലാ ആപത്കരങ്ങളായ പ്രശ്നങ്ങളിൽ നിന്നും സ്വതന്ത്രരാകാൻ നമുക്ക് കഴിയും. അപ്പോ നമ്മള് നാമം ജപിക്കുക അല്ലെ? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. എന്തെങ്കിലും സംശയം ഉണ്ടായിരുന്നോ ഈ പറഞ്ഞേല്? ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞേല് എന്തെങ്കിലും സംശയം ഉണ്ടോ? ഇല്ല മാതാജി. മാതാജി മീനിങ്ങും കൂടി പറയാറുണ്ട് കേട്ടോ. വേർഡ് ബൈ വേർഡ് മീനിങ് പറയണം അല്ലെ? പറയാറുണ്ട്. അപ്പൊ നമുക്ക് അതിന് സംശയമുള്ള വേർഡ്സ് കിട്ടും. സംസ്കൃത ശ്ലോകങ്ങളല്ലേ, അപ്പൊ അത് കൂട്ടി വായിക്കേണ്ടതൊക്കെ നമുക്ക് കിട്ടും. നാളെ ചെയ്യാട്ടോ. ഇന്നിപ്പോ നിങ്ങള് ഹരേ കൃഷ്ണ. ഇന്നിപ്പോ നിങ്ങള് ക്ലാസ് നോക്കിയിട്ട് അത് എടുത്തോളൂ. എടുത്തോളാം. എടുത്തോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇത്രയില്ലേ നമുക്ക് സമയമുള്ളൂ, നിർത്തല്ലേ? അതെ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി.